രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ കൃഷ്ണ രാമ ഹരേ രാമ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാഗോവിന്ദ് മന്ദിർ. ശ്രീമദ്ഭാഗവതം സ്വാഗതം. മമജ്ഞാനതിമിരാന്തസ്യാനലാഞ്ചനാശ്ലാഘേ ചക്ഷുരും मीलितं येन तस्मै श्रीगुरुवे नमः. श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं भूतगदामह्यं ददाति सुखदान्ति वन्देऽहं श्रीगुरु श्रीयुतापदकमलं श्रीगुरु वैष्णवांश श्रीरूपं सगृजातं सगुणरघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादां सगुणललितां श्रीविशाखान्वितां हे कृष्ण करुणा सिन्धो दीनबन्धो जगत्पते गोपेश गोपिका कान्ता राधा कान्ता नमस्ते. तप्तकाञ्चन गौरांगी श्रीराधे वृन्दावनेश्वरी ऋषभानुसुते देवी प्रणमामि हरिप्रिये. वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमः. पञ्चतत्त्वात्मकं कृष्णं भक्तरूपास्वरूपकं भक्तावतारं भक्ताख्या नमामि भक्तशक्तिं नित्यानन्दमहानवमी सर्वानन्दकरं परं हरिनामकृतं देवम् अवधूतशिरोमणि. नमो महावदिन्याय कृष्णप्रेमप्रदाय देवी कृष्णाय कृष्णचैतन्य नाम्ने गौरकिशे नमः. नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमदे भक्तिवेदान्त स्वामिन्निति नामिने. नमस्ते सरस्वती देवी गौरवाणी प्रचारिणे निर्विशेषा शून्यवादी पाश्चात्य देशधारिणे. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंदा. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. गुरुवे गौरचंद्राय राधिकाय तदालये कृष्णाय कृष्ण भक्ताय तद्भक्ताय. प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे हरि बोल. हरे कृष्ण. मदेग बंधु मत्संगिन मद्गुरो मन्महादना दृष्टारग मद्भाग्य मदानंदा नमोस्तुते. ग्रंथराज श्रीमद् भागवतम की जय. श्रीमद् भागवतम तृतीय स्कंदम 31 अध्यायम श्लोकम 16. ओम नमो भगवते वासुदेवाय. ज्ञानं यदेतददात् कथमस्य देवा त्रैकालिकं स्थिरचरेषनुवर्तितांशः तं जीवकर्म पदवीमनुवर्तमाना तापत्रयोपशमनाय वयं भजेम. ज्ञानं यदेतददात् कथमस्य देवा त्रैकालिकं स्थिरचरेषनुवर्तितांश तं जीवकर्म पदवीमनुवर्तमाना तापत्रयोपशमनाय वयं भजेमि. हरे कृष्ण. ओम नमो भगवते वासुदेवाय. ओम नमो भगवते वासुदेवाय. ज्ञानं यद्येतत् अददात् कथमस्य देवा त्रैकालिकं स्थिरचरेषनुवर्तितांश तं जीवकर्म पदवीमनुवर्तमाना
താപത്രയോപശമനായ വയം ഭജേമ ജ്ഞാനം യദേതദാത് കഥമസ്സ ദേവാ നൈകാലികം സ്ഥിരചരേഷനുവർത്തിതാംശഃ സംജീവകർമ്മ പദവീമനുവർത്തമാന താപത്രയോപശമനായ വയം ഭജേമ സാധാരണ ചൊല്ലുന്ന പോലെ 4 പേര് ചൊല്ലിക്കൊടുക്കും. സീതാരാമനുണ്ണി മാതാജി, സുവർണപ്രഭ മാതാജി, അംബുജദേവി മാതാജി, മാലജി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം നമോ ഭഗവതേ വാസുദേവായ. ജ്ഞാനം യദേതദ്ദദാത്പദമസ്തദേവാ വൈകാലികം സ്ഥിരചരേഷനുവർത്തിതാംശ സംജീവകർമ്മപദവീമനുവർത്തമാന താപത്രയോപശമനായ വയം ഭജേമ. കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീതാട്ടി മാതാജി, സിന്ധു സി കെ മാതാജി, മാതാജി, രാജി മാതാജി. ഹരേ കൃഷ്ണ. പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യദേതദാത്പദമസ്യ ദേവസ് ത്രൈകാലികം സ്ഥിരചരേഷനുവർത്തിതാംശഃ സംജീവകർമ്മ പദവീമനുവർത്തമാന താപത്രയോപശമനായ വയം ഭജേമ. ഹരേ പ്രഭുജി. മരു മാതാജി, രാമേന്ദ്ര പ്രഭു, രാജി മാതാജി, നിർമ്മല മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജേ. കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ജീവകർമ്മ പദവീമനുവർത്തമാന താപത്രയോപശമനായ വയം ഭജേമ. ഹരേ കൃഷ്ണ പ്രഭുജേ. ഹരേ കൃഷ്ണ. ഭാരതി മാതാജി, ശാരദാജി, നമ്പൂതിരി മാതാജി, വസന്ത മാതാജി, വത്സല ശാജി മാതാജി. ചെടി. ഹരേ കൃഷ്ണ. താപത്രയോപശമനായ വയം ഭജേമ. ഹരേ കൃഷ്ണ. ശോഭ മാതാജി, ശോഭ പ്രതി മാതാജി, വിജയകുമാരി മാതാജി, ഡോക്ടർ വിജയകുമാരി മാതാജി, ജബിന പ്രസാദ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സദേവ ജ്ഞാനം യദേതദാത്പദമസ്യ ദേവാ വർത്തമാനാഃ താപത്രയോപശമനായ വയം ഭജേമ. പദവീമനുവർത്തമാന താപത്രയോപശമനായ വയം ഭജേമ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.
വിഷ്ണുപ്രിയ വിനീത് ദേവദാസി മാതാജി, രമണി മാതാജി, വത്സല ഗോപാല മാതാജി, ഗീതാഭരത മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജി. ഓം ഓം നമോ ഭഗവതേ വാസുദേവായ. ജ്ഞാനം ദേവ ത്രൈകാലികം കർമ്മ പദവീ താപത്രയോപശമനായ വയം ഭജേമ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീതാസി മാതാജി, ഗിരിജ വേണുദാസ് മാതാജി, മായ മോഹൻ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ജ്ഞാനം യതേ തദം വസ്സമേ ദേവസ്ത്രൈകാലികം സ്ഥിരദരേശ്വരവർത്തിതാം ജീവകർമ്മപദവീമനുവർത്തമാനാം താപത്രയോപശമനായ വയം ഭജേമ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നമുക്കിതിന്റെ വിവർത്തനം ഭാവാർത്ഥം നോക്കാം. ജ്ഞാനം അറിവ് ഏത് ഏതത് ഇത് അതതാത് നൽകി കഥമഹ അവനല്ലാത്തെ ആര് സ അത് ദേവഹ പരമദൈവത്വ പുരുഷ ഭഗവാൻ ത്രൈകാലികം കാലത്തിന്റെ 3 ഘടകങ്ങളുടെ സ്ഥിരചരേഷു ഛേദനവും അചേതനവുമായ വസ്തുക്കൾ അനുവർത്തിത വസിക്കുക അംശ അവന്റെ ഭാഗികമായ പ്രാതിനിധ്യം തം അവന് വേണ്ടി ജീവാത്മാക്കളുടെ കർമ്മ പദവിയും ഫലേച്ഛ കർമ്മങ്ങളുടെ പാത അനുവർത്തമാന തുടരുന്നവരുടെ താപത്രയ ത്രിവിധ ദുഃഖങ്ങളിൽ നിന്നും ഉപശമനായ സ്വാതന്ത്ര്യം നേടുന്നതിന് നമ്മൾ ഭജേമ നമ്മൾ നിർബന്ധമായും സമർപ്പിതരാകണം. വിവർത്തനം ഭാവാർത്ഥം ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദിക്ക് ജയ്. സമീപസ്ഥനായ പരമാത്മാവ് എന്ന നിലയിലും ഭഗവാന്റെ ഭാഗിക പ്രാതിനിധ്യം എന്ന നിലയിലും ഛേദനവും അചേതനവുമായ സകല വസ്തുക്കളുടെയും സംവിധാനം പരമദൈവത്വ പുരുഷനായ ഭഗവാനല്ലാതെ മറ്റാരുമല്ല നിർവഹിക്കുന്നത്. കാലത്തിന്റെ 3 ഘട്ടങ്ങളിലും ഭൂതം വർത്തമാനം ഭാവി അദ്ദേഹം സന്നിധനാണ്. അതിനാൽ ബദ്ധാത്മാവ് അദ്ദേഹത്തിന്റെ സംവിധാനത്തിന് കീഴിൽ വിവിധ കർമ്മങ്ങളിൽ വ്യാപൃതരായിരിക്കുന്നു. ബദ്ധജീവിതത്തിന്റെ ത്രിവിധ ദുരിതങ്ങളിൽ നിന്നും മോചിതരാകാൻ നമ്മൾ അദ്ദേഹത്തിന് മാത്രം കീഴടങ്ങണം. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഒരു ബദ്ധാത്മാവ് ഭൗതിക കുരുക്കുകളിൽ നിന്നും പുറത്തു കടക്കാൻ ഉത്കണ്ഠപ്പെടുമ്പോൾ അവന്റെ ഉള്ളിൽ പരമാത്മാവായി സ്ഥിതി ചെയ്യുന്ന പരമദൈവത്വ പുരുഷനായ ഭഗവാൻ അവന് ഈ അറിവ് നൽകുന്നു. എനിക്ക് സമർപ്പിതനാവുക. ഭഗവാൻ ഭഗവത്ഗീതയിൽ പോലെ എല്ലാ ധർമ്മങ്ങളും ഉപേക്ഷിക്കുക. എനിക്ക് സമർപ്പിതനാവുക മാത്രം ചെയ്യുക. ജ്ഞാനത്തിന്റെ സ്രോതസ് പരമോന്നതനായ വ്യക്തിയാണെന്ന് അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. ഭഗവത്ഗീതയിൽ സ്ഥിരീകരിച്ചിരിക്കുന്നു. ജ്ഞാനം മോഹനം ച. ഭഗവാൻ പറയുന്നു, ഒരുവന് എന്നിലൂടെ യഥാർത്ഥ ജ്ഞാനവും സ്മൃതിയും ലഭിക്കുന്നു. എന്നിലൂടെ തന്നെ വിസ്മൃതിയും കിട്ടുന്നു. ഭൗതികമായ സംതൃപ്തി അഥവാ ഭൗതിക പ്രകൃതിക്കുമേൽ ഉടമസ്ഥത ആഗ്രഹിക്കുന്ന ഒരുവന് ഭഗവാൻ അദ്ദേഹത്തിന് വേണ്ടിയുള്ള സേവന കർമ്മങ്ങൾ വിസ്മരിക്കുവാനും സന്തോഷം എന്ന് പറയപ്പെടുന്നവ ലഭ്യമാകുന്ന ഭൗതിക കർമ്മങ്ങളിൽ ഏർപ്പെടാനും അവസരം നൽകുന്നു. അതുപോലെ ഒരുവൻ ഭൗതിക പ്രകൃതിക്ക് മേൽ ഉടമസ്ഥത നേടുന്നതിൽ ഭഗ്നാശനാവുകയും ഭൗതിക കുരുക്കളിൽ നിന്നും പുറത്തു കടക്കുവാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും ചെയ്യുന്ന പക്ഷം ഭഗവാൻ അവന്റെ ഉള്ളിലിരുന്ന് അദ്ദേഹത്തിന് സമർപ്പിതനാകാനുള്ള ജ്ഞാനം അവന് നൽകും. അപ്പോൾ അവിടെ മോചനമുണ്ടാകും. ഈ ജ്ഞാനം പകരാൻ പരമോന്നതനായ ഭഗവാനോ അദ്ദേഹത്തിന്റെ പ്രതീതിക്കോ അല്ലാതെ മറ്റാർക്കും കഴിയില്ല. ജീവസത്തകൾ ഭൗതികാസ്തിത്വത്തിന്റെ ദുരിതപൂർണമായ അവസ്ഥയ്ക്ക് കീഴിൽ ജന്മങ്ങൾ തോറും അലഞ്ഞു തിരിയുമെന്ന് ചൈതന്യ ചരിതാമൃത്തിൽ ഭഗവാൻ ശ്രീ ചൈതന്യ മഹാപ്രഭു രൂപഗോസ്വാമിയെ ഉപദേശിക്കുന്നുണ്ട്. പക്ഷെ ഭൗതിക കുരുക്കളിൽ നിന്നും മുക്തനാകാൻ ഒരുവന് ഉത്കടമായ അഭിവാഞ്ചിയുണ്ടെങ്കിൽ ഒരു ആത്മീയ ഗുരുവിനാലും കൃഷ്ണനാലും അവന് ഉണർവ് ലഭിക്കും. കൃഷ്ണൻ പരമാത്മാവായി ജീവസത്തയുടെ ഹൃദയത്തിൽ വസിക്കുന്നുണ്ടെന്നും ജീവസത്ത ഗുരുതരാവസ്ഥയിലാകുമ്പോൾ ഭഗവാൻ അവനെ തന്റെ പ്രതീതിയായ യഥാർത്ഥ ആത്മീയ ഗുരുവിന്റെ സമീപത്തേക്ക് അയക്കുമെന്നും ഇത് അർത്ഥമാക്കുന്നു.
അകത്തു നിന്നും ഭഗവാന്റെ നിർദ്ദേശങ്ങളും പുറത്ത് ആത്മീയ ഗുരുവിന്റെ മാർഗനിർദ്ദേശങ്ങളും ലഭിക്കുന്ന വ്യക്തിക്ക് ഭൗതിക ഗുരുക്കളിൽ നിന്നും പുറത്തേക്കുള്ള വഴിയായ കൃഷ്ണാബോധ പാത തുറന്നു കിട്ടും. ആകയാൽ പരമദിവ്യ പുരുഷനായ ഭഗവാന്റെ അനുഗ്രഹമില്ലാതെ ഒരുവനും അവന്റെ യഥാർത്ഥ അവസ്ഥയിൽ സ്ഥിതി ചെയ്യാൻ സാധ്യമല്ല. പരമമായ ജ്ഞാനത്താൽ ഉണർത്തപ്പെടാത്ത പക്ഷം അവനെ ഭൗതിക പ്രകൃതിയിലെ നിലനിൽപ്പിന് വേണ്ടിയുള്ള കഠിന സമരത്തിൽ ഗുരുതരങ്ങളായ ഭവിഷ്യത്തുകൾ അനുഭവിക്കേണ്ടി വരും. അതിനാൽ ആത്മീയ ഗുരു പരമോന്നതന്റെ കാരുണ്യ ആവിഷ്കാരമാകുന്നു. ബദ്ധാത്മാവിനെ ആത്മീയ ഗുരുവിൽ നിന്ന് നേരിട്ട് ഉപദേശങ്ങൾ സ്വീകരിക്കാം. അങ്ങനെ അവൻ ക്രമാനുഗതമായി കൃഷ്ണാബോധ മാർഗത്തിലേക്ക് ഉണർത്തപ്പെടും. ബദ്ധാത്മാവിന്റെ ഹൃദയത്തിൽ ആദ്യം കൃഷ്ണാബോധത്തിന്റെ വിത്ത് വിതയ്ക്കണം. പിന്നീട് അവൻ ആത്മീയ ഗുരുവിന്റെ ഉപദേശങ്ങൾ ശ്രവിക്കുകയും അനുസരിക്കുകയും ചെയ്യുമ്പോൾ വിത്ത് വളർന്ന് ഫലപൂർണമാവുകയും അവന്റെ ജീവിതം അനുഗ്രഹീതമാവുകയും ചെയ്യും. ശ്രീല പ്രഭുപാദ് കി ജയ്. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദ്രേ നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനധാരിണം പരമാനന്ദ മാധവം ശ്രീ ചൈതന്യൈശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരിചന്ദ്രായ രാധികായ ദദാലയേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമോ നമഃ. ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്, നിത്തായ ഗൗര പ്രേമാനന്ദേ ഹരേ ഹരേ കൃഷ്ണ. ഇവിടെ ഈ ശ്ലോകത്തില് പറയുന്നത് സമീപസ്ഥനായ പരമാത്മാവ് എന്ന നിലയിലും ഭഗവാന്റെ പ്രാതിനിധ്യം എന്ന നിലയിലും ചേതനവും അചേതനവുമായ സകല വസ്തുക്കളുടെയും സംവിധാനം പരമദിവ്യ പുരുഷനായ ഭഗവാൻ അല്ലാതെ മറ്റാരുമല്ല നിർവഹിക്കുന്നത്. കാലത്തിന്റെ 3 ഘട്ടങ്ങളിലും ഭൂതം, വർത്തമാനം, ഭാവി എന്നിവയിലും അദ്ദേഹം സന്നിധനാണ്. അതിനാൽ ബദ്ധാത്മാവ് അദ്ദേഹത്തിന്റെ സംവിധാനത്തിനും കീഴിൽ വിവിധ കർമ്മങ്ങളിൽ വ്യാപൃതരായിരിക്കുന്നു. ബദ്ധജീവിതത്തിന്റെ ത്രിവിധ ദുരിതങ്ങളിൽ നിന്നും മോചിതരാകാൻ നമ്മൾ അദ്ദേഹത്തിന് മാത്രം കീഴടങ്ങും. ഓ ചലിക്കുന്നതും ചലിക്കാത്തതും എല്ലാറ്റിലും അല്ലെ, എല്ലാറ്റിനെയും ഭഗവാനാണ് നിലനിർത്തി പോകുന്നത്, എല്ലാറ്റിനെയും ഭഗവാനാണ് സംരക്ഷിക്കുന്നത് അല്ലെ. അതുപോലെ തന്നെ എല്ലാറ്റിനെ കുറിച്ചും അറിയുന്നതും ഭഗവാന് തന്നെയാണ് അല്ലെ. ഭൂതം, വർത്തമാനം, ഭാവി ഇതിനെക്കുറിച്ചൊക്കെ ഭഗവാൻ അറിയാം അല്ലെ. കഴിഞ്ഞ നമ്മൾ പറഞ്ഞു, നമ്മൾ എത്രയോ ജന്മങ്ങള് പല ജന്തുക്കളൊക്കെ ആയിട്ടുണ്ടാവും അല്ലെ. അതിലൊക്കെ ഭഗവാൻ നമ്മുടെ കൂടെ പരമാത്മാവായിട്ടുണ്ടായിരുന്നു അല്ലെ. നമ്മളെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഭഗവാൻ അറിയാം അല്ലെ. അതുപോലെ തന്നെ ഇപ്പോഴും നടക്കുന്നതും അല്ലെ, വർത്തമാനവും അല്ലെ, അതിലും എല്ലാ കാര്യങ്ങളും ഭഗവാൻ. ഇനി ഭാവിയിൽ എന്താണ് സംഭവിക്കുന്നത് അതും ഭഗവാൻ അറിയാം അല്ലെ. അപ്പൊ ഈ എല്ലാ ഘട്ടങ്ങളിലും ഭഗവാനുണ്ട് അല്ലെ. അപ്പൊ ഒരു ജീവാത്മാവ് എത്രയോ കാലം കഷ്ടപ്പെട്ടിട്ട് പല ദുരിതങ്ങളും അനുഭവിച്ചിട്ട് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണെങ്കിൽ ഇവിടെ ഈ കഷ്ടപ്പാടുകളൊക്കെ ഒഴിവാക്കി ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാനായിട്ട് ആഗ്രഹിക്കുമ്പോൾ ഭഗവാൻ കാരുണ്യം കാണിക്കുന്നു അല്ലെ. നേരത്തെ പറഞ്ഞു, ജ്ഞാനം കൊണ്ടൊന്നും നമുക്ക് ഭഗവാന്റെ അടുത്തേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കില്ല, ഭഗവാന്റെ കാരുണ്യം കൂടി ആവശ്യമാണ് അല്ലെ. അപ്പോ അങ്ങനെയുള്ള ബദ്ധജീവാത്മാക്കള് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുമ്പോൾ ഭഗവാൻ അവർക്ക് കാരുണ്യം നൽകുന്നു. ഏത് രീതിയിലാണ്? ഒന്ന് ആത്മീയ ഗുരുവിന്റെ രൂപത്തിലും മറ്റ് ഗ്രന്ഥങ്ങളുടെ രൂപത്തിലും എല്ലാം അല്ലെ. അകമേ ചൈത്യ ഗുരുവായിട്ട് ഭഗവാൻ തന്നെയുണ്ട് എല്ലാവരുടെ ഹൃദയത്തിലും അല്ലെ. പരമാത്മാവായിട്ട് ഇരിക്കുന്ന ആ ഭഗവാൻ തന്നെയാണ് ചൈത്യ ഗുരുവായിട്ട് നമുക്ക് ഉള്ളിൽ നിന്ന് നിർദ്ദേശങ്ങൾ നൽകുന്നത്. അതുപോലെ തന്നെ പുറത്തു നിന്ന് നിർദ്ദേശങ്ങൾ നൽകാനായിട്ട്, നമ്മളെ ഭക്തിയിൽ സഹായിക്കാനായിട്ട് ഭഗവാന്റെ പ്രതിനിധികളായിട്ട് ആത്മീയ ഗുരുക്കന്മാരെയും അയക്കുന്നു എന്ന് പറയുന്നു. ഇവിടെ പറയുന്നു നമുക്ക് ഈ ത്രിവിധ ദുരിതങ്ങളിൽ നിന്നൊക്കെ മോചിതരാകണമെങ്കിൽ ഭഗവാന് കീഴടങ്ങണം എന്ന് പറയും അല്ലെ. പ്രഭുപാദരുടെ ഭഗവത്ഗീതയിൽ പറഞ്ഞ കാര്യം ഓർമ്മിക്കുന്നു. ഭഗവാൻ പറയുന്നു, എനിക്ക് സമർപ്പിതനാവുക, എല്ലാ ധർമ്മങ്ങളും ഉപേക്ഷിക്കുക, എനിക്ക് സമർപ്പിതനാവുക മാത്രം ചെയ്യുക എന്ന് പറയും അല്ലെ. സർവധർമാൻ പരിത്യജ മാമേകം
ശരണം മാമേകം, എന്നെ മാത്രം ശരണം പ്രാപിക്കാനാ പറഞ്ഞിട്ടില്ല അല്ലെ? അല്ലാതെ പോയിട്ട് നിങ്ങൾ ശിവനെ ശരണം പ്രാപിച്ചോ അല്ലെ ദുർഗയെ ശരണം പ്രാപിച്ചോ അല്ലെ കാളിയെ ശരണം പ്രാപിച്ചോ എന്നൊന്നും പറഞ്ഞിട്ടില്ല അല്ലെ? ഭഗവാൻ മാമേകം, എന്നെ മാത്രം ശരണം പ്രാപിക്കുവാനായിട്ട് അല്ലെ? ഭഗവാന് മാത്രമേ ഇവിടെ ഈ ബദ്ധ ജീവിതാവസ്ഥയിൽ നിന്ന് നമ്മളെ രക്ഷിക്കാനായിട്ട് സാധിക്കും അല്ലെ? നേരത്തെ പറഞ്ഞു നമ്മളെ ജയിലിലാണ് നമ്മൾ ഇവിടെ ഉള്ളത് അല്ലെ? അപ്പൊ ജയിലിൽ വേണ്ടുന്ന സൗകര്യങ്ങളൊക്കെ ചെയ്തു തരാൻ മറ്റുള്ള ദേവീദേവന്മാർക്ക് സാധിക്കും അല്ലെ? അതാണ് ഈ എന്താ പറയാ ഭൗതികമായിട്ടുള്ള നേട്ടങ്ങളൊക്കെ അനുഗ്രഹങ്ങളൊക്കെ നൽകുന്നത്. ഇപ്പൊ ജയിലിൽ പെട്ടുള്ള ഒരു വ്യക്തിക്ക് നമ്മൾ ഓരോ പ്രാവശ്യം കാണാൻ പോകുമ്പോൾ അവർക്ക് നല്ല കമ്പിളിപ്പുതപ്പ്, എന്താ പറയാ വേറെ എന്തെങ്കിലും സൗകര്യങ്ങൾ, കൊതുക് വല, കൊതുക് അടിക്കുന്നതിന് ഇതൊക്കെ കൊടുത്ത് അവരെ അവിടെ തന്നെ നല്ല സുഖ സൗകര്യങ്ങളോട് ജയിലിൽ തന്നെ കഴിയാൻ വേണ്ടിയിട്ട് പ്രേരിപ്പിക്കുകയാണോ വേണ്ടത്, അല്ലെങ്കിൽ ആ ജയിലിൽ നിന്ന് എങ്ങനെ പുറത്തു കിടക്കാം കഴിയും എന്നതിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുക വേണ്ടത്? തീർച്ചയായിട്ടും എങ്ങനെ ഈ ജയിലിൽ നിന്നും പുറത്തു വരാം അല്ലെ, യഥാർത്ഥ വീട്ടിലേക്ക് പോവാം എന്നാണ് നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ടത് അല്ലെ? അതിനുള്ള വഴികൾക്കാണ് ശ്രമിക്കേണ്ടത്. അല്ലാതെ ആ ജയിലിൽ തന്നെ സുഖമായിട്ട് അവിടെ തന്നെ കഴിയാനാണ് അല്ല. അതുപോലെ തന്നെ നമ്മൾ ഈ ഭൗതിക ലോകത്ത് എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടു പോവാനാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് ഭഗവാനോട് അല്ലെ? അല്ലാതെ ദേവീദേവന്മാരെ പ്രാർത്ഥിക്കുകയാണെങ്കിൽ, അവരെ സംതൃപ്തരാക്കുകയാണെങ്കിൽ അവർ നമ്മളെയും സന്തോഷിപ്പിക്കും, നമുക്ക് വേണ്ടുന്ന ഭൗതിക അനുഗ്രഹങ്ങളൊക്കെ നൽകും അല്ലെ? അപ്പൊ എന്താ സംഭവിക്കുന്നത്? നമ്മൾ കൂടുതൽ ഇവിടെ ഈ ഭൗതിക ലോകത്ത് സന്തോഷിക്കുകയും ഇവിടെ തന്നെ കഴിഞ്ഞാൽ മതി, ഇനി എന്തിനാണ് വേറെത്തേക്കൊക്കെ പോകുന്നത്, ഇവിടെ നല്ല ഹാപ്പിയാണ് ഞാൻ, എനിക്ക് നല്ല കാറുണ്ട്, നല്ല വീടുണ്ട് അല്ലെ, നല്ല ഭാര്യയുണ്ട്, നല്ല കുട്ടികളുണ്ട്, ഇതൊക്കെ ഞാൻ എല്ലാം കൊണ്ടും എനിക്ക് നല്ല ബാങ്ക് ബാലൻസ് ഉണ്ട്, എല്ലാം കൊണ്ടും ഞാൻ ഹാപ്പിയാണ് അല്ലെ, ഇവിടെ തന്നെ കഴിഞ്ഞാൽ മതി, അങ്ങനെ ഒരു ചിന്ത വരും അല്ലെ? അതുകൊണ്ടാണ് ഈ ഭൗതിക ലോകത്തിൽ ഇങ്ങനെ ജനിച്ചും മരിച്ചും കൊണ്ടേയിരിക്കുന്നത് അല്ലെ? അപ്പൊ അതല്ല, യഥാർത്ഥത്തില് ഭഗവാനെ ശരണം പ്രാപിക്കുവാനായിട്ട് പറയുന്നു. ഭഗവാന് മാത്രമേ ഈ ത്രിവിധ ദുരിതങ്ങളിൽ നിന്നൊക്കെ നമ്മളെ രക്ഷിക്കുവാനായിട്ട് സാധിക്കും, ഈ ഭൗതിക ബന്ധനങ്ങളിൽ നിന്നൊക്കെ രക്ഷിക്കുവാനായിട്ട് സാധിക്കും. ജ്ഞാനത്തിന്റെ സ്രോതസ് പരമോന്നതനായ വ്യക്തിയാണെന്ന് അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. ഭഗവത്ഗീതയിലും ഇത് സ്ഥിരീകരിച്ചിരുന്നു. മത്ത സ്മൃതി ജ്ഞാനം അബോഹനം ച. ഭഗവാൻ പറയുന്നു, ഒരുവന് എന്നിലൂടെ യഥാർത്ഥ ജ്ഞാനവും സ്മൃതിയും ലഭിക്കുന്നു, എന്നിലൂടെ തന്നെ വിസ്മൃതിയും കിട്ടുന്നു എന്ന് പറഞ്ഞു. ഭൗതികമായ സംതൃപ്തി അഥവാ ഭൗതിക പ്രവൃത്തികൾ ഉടമസ്ഥത ആഗ്രഹിക്കുന്ന ഒരുവനെ ഭഗവാൻ അദ്ദേഹത്തിന് വേണ്ടിയുള്ള സേവന കർമ്മങ്ങൾ വിസ്മരിക്കുവാനും സന്തോഷം എന്ന് പറയപ്പെടുന്ന ലഭ്യമാകുന്ന ഭൗതിക കർമ്മങ്ങളിൽ ഏർപ്പെടുവാനും അവസരം. അതുപോലെ ഒരുവൻ ഭൗതിക പ്രവൃത്തികളുടെ ഉടമസ്ഥത നേടുന്നതിൽ ഭഗ്നാശനാവുകയും ഭൗതിക പ്രവൃത്തികളിൽ നിന്ന് പുറത്തു കടക്കാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയും ചെയ്യുന്ന വർഷം ഭഗവാൻ അവന്റെ ഉള്ളിൽ ഇരുന്ന് അദ്ദേഹത്തിന് സമർപ്പിതനായുള്ള ജ്ഞാനം അവന് നൽകും. അപ്പോൾ അവിടെ മോചനം. ഭഗവാൻ അറിയാം നമ്മൾ എന്താണ് നമ്മുടെ ആഗ്രഹം എന്നുള്ള കാര്യം അല്ലെ? നമ്മുടെ പുറമെ നല്ല തിലകൊക്കെ വെച്ച് വലിയ കണ്ണിമാലയൊക്കെ ഇട്ടിട്ട് നമുക്ക് ഉള്ളിൽ മുഴുവൻ ഭൗതിക ആഗ്രഹങ്ങളാണെങ്കിൽ മറ്റുള്ളവരെയൊക്കെ നമുക്ക് കബളിപ്പിക്കാം അല്ലെ? നമുക്ക് ഭഗവാനെ കബളിപ്പിക്കാൻ പറ്റില്ല. എന്താണ്? ഭഗവാൻ നമ്മുടെ ഹൃദയത്തിൽ എല്ലാറ്റിനും സാക്ഷിയായിട്ടിരിക്കുന്നു. ഭഗവാൻ അറിയാം, നമ്മൾ ചിന്തിക്കുന്നതിന് മുന്നേ തന്നെ ഭഗവാൻ അറിയാം ഇവന്റെ ചിന്ത എന്താണ്, ഇവന്റെ ഉദ്ദേശം എന്താണ്, ഇവന്റെ ലക്ഷ്യം എന്താണ് എന്ന്. നമുക്ക് മറ്റുള്ളവരെയൊക്കെ കബളിപ്പിക്കാൻ പറ്റും അല്ലെ? ഭഗവാനെ കബളിപ്പിക്കാൻ പറ്റും അല്ലെ? വില്ലുമംഗല സ്വാമി പറഞ്ഞു, ചോരാഗ്രഗണ്യം പുരുഷന്മാവും അല്ലെ? ഓ ഏറ്റവും വലിയ കള്ളനാണ് ഭഗവാൻ എന്ന് വില്ലുമംഗല സ്വാമി പറയുന്നത്. നമുക്ക് എല്ലാ കള്ളത്തരവും കാണിച്ചിട്ട് നമ്മളാണ് വലിയ കള്ളൻ എന്ന് നമ്മൾ വിചാരിക്കും. എന്നാല് ഭഗവാനാണ് ഏറ്റവും വലിയ കള്ളൻ. ചോരാഗ്രഗണ്യം പുരുഷന്മാവും. വില്ലുമംഗല സ്വാമി പറയുന്നത് എന്തുകൊണ്ടാണ്? അനേക ജന്മാർജിത പാപസ്വരം. നമ്മുടെ എത്രയോ ജന്മങ്ങളായിട്ടുള്ള പാപങ്ങളൊക്കെ ആ ഭഗവാൻ കട്ടെടുക്കുന്നു. ഏറ്റവും വലിയ ആ ചോരാഗ്രഗണ്യൻ എന്ന് പറയുന്നത് ഭഗവാനാണ് അല്ലെ? അപ്പോ ഭഗവാൻ അറിയാം നമ്മുടെ ഉദ്ദേശം എന്താണ്, നമ്മുടെ ലക്ഷ്യം എന്താണ് അല്ലെ? ഇപ്പൊ പല ഉദ്ദേശങ്ങൾക്കും പല അല്ലെ? ആ ഒരു സീനിയർ വൈഷ്ണവന്റെ ഞാൻ കേൾക്കുകയുണ്ടായി. ആ ഒരു നമ്മൾ കടപ്പുറത്ത് പല ആൾക്കാരെയും കാണാം, ബീച്ചിലൊക്കെ പോകുന്നത് അല്ലെ? പല കടപ്പുറത്ത് കടൽ തീരത്ത് പല ആൾക്കാരും പല ലക്ഷ്യങ്ങൾക്കായിട്ടാണ് പോകുന്നത് അല്ലെ? അവിടെ പോയാൽ പലതരത്തിലുള്ള ആൾക്കാരെ കാണും. മുക്കുവന്മാരുണ്ടാവും, അവരൊക്കെ മത്സ്യം പിടിക്കാനായിട്ട് അല്ലെ? ചില ആൾക്കാരൊക്കെ അവിടെ കടലിൽ കുളിക്കാനായിട്ട് പോകും അല്ലെ? ചില ആൾക്കാരൊക്കെ അവിടുന്ന് എന്താ പറയാ എന്തെങ്കിലും അതിന്റെ മണ്ണ് കൊണ്ടൊക്കെ കളിക്കാനായിട്ടൊക്കെ. അങ്ങനെ പല ആൾക്കാരും പല ലക്ഷ്യത്തിനായിട്ട് അല്ലെ?
എന്നാൽ ചില ആൾക്കാരുണ്ട് ആ കടലിന്റെ അടിയിൽ പോയിട്ട് അമൂല്യമായിട്ടുള്ള മുത്തുകളും മറ്റുള്ളതൊക്കെ കളക്ട് ചെയ്യാനായിട്ട് പോകും അല്ലെ, അവർക്കത് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അതുപോലെ ഭക്തിയുടെ പേര് കണ്ട് പലരും പല ഉദ്ദേശങ്ങൾ വെച്ചിട്ടുണ്ടാവും അല്ലെ. ഭഗവാൻ അറിയാം ഓരോരാളുടെ ഉദ്ദേശം എന്താണ് അല്ലെ. നമുക്ക് ഭൗതിക ആഗ്രഹങ്ങളാണോ അത് നമുക്ക് ലഭിക്കും, എന്നാൽ കൃഷ്ണപ്രേമം ലഭിക്കില്ല അല്ലെ. അതിനു വേണ്ടിയിട്ടാണ് പറഞ്ഞിട്ടുള്ളത് അന്യാഭിലാഷിതാശു, യാതൊരു ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളും ഇല്ലാതെയായിരിക്കണം നമ്മുടെ ഭക്തിയുടെ സേവനങ്ങൾ. അങ്ങനെയാണെങ്കിൽ കൃഷ്ണപ്രേമം ലഭിക്കും. അല്ലെങ്കിൽ നമുക്ക് മറ്റുള്ള എല്ലാം കിട്ടും, കൃഷ്ണനെ കിട്ടില്ല എന്ന് വരും. ഓക്കെ, അപ്പൊ ഇവിടെ പറയുന്നത് അതുകൊണ്ട് ഭഗവാൻ അറിയാം, ഓരോരാളുടെ ഉള്ളിലുള്ള ഭഗവാൻ അറിയാം എന്താണ് ഓരോരാളുടെ ഉദ്ദേശമെന്ന്. അപ്പൊ ഭഗവാനെ മറന്ന് ജീവിക്കണം. ഭൗതിക ആഗ്രഹങ്ങളാണ് കൂടുതലെങ്കിൽ അതിനുള്ള സൗകര്യങ്ങൾ ഭഗവാൻ ചെയ്യുന്നത്, അവർക്ക് ഭഗവാനെ ലഭിക്കും. അതുപോലെ തന്നെ ഭൗതിക ആഗ്രഹങ്ങളൊക്കെ മതിയാക്കിയിട്ട് ഭഗവാനെ നേടാനാണ് ലക്ഷ്യമെങ്കിൽ അതിനുള്ള സാഹചര്യങ്ങൾ ഭഗവാൻ ഉണ്ടായിരുന്നു. അങ്ങനെ ആഗ്രഹിക്കുന്നവർക്ക് ഭഗവാൻ അദ്ദേഹത്തിന് സമർപ്പിതനാകാനുള്ള ജ്ഞാനം നൽകും എന്ന് പറയും. ഈ ജ്ഞാനം പകരാൻ പരമോന്നതനായ ഭഗവാനും അദ്ദേഹത്തിന്റെ പ്രതീതിക്കോ അല്ലാതെ മറ്റാർക്കും കഴിയില്ല. ജീവസത്തകൾ ഭൗതികത്തിന്റെ ദുരിതപൂർണമായ അവസ്ഥയിലേക്ക് കീഴിൽ ജന്മങ്ങൾ തോറും അലഞ്ഞു തിരിയുമെന്ന് ചെയ്ത് നേടാം. ഭഗവാനോ ഭഗവാന്റെ പ്രതീതികൾക്ക് മാത്രമേ ആത്മാർത്ഥമായിട്ടുള്ള ജ്ഞാനം നൽകാനായിട്ട് ഭഗവാന്റെ അടുത്തേക്ക് എത്തിച്ചേരാൻ, ഭഗവാനെ ശരണം പ്രാപിക്കുവാനായിട്ടുള്ള ജ്ഞാനം നൽകാനായിട്ട് സാധിക്കുകയുള്ളൂ. ഭഗവാൻ ഭഗവത്ഗീതയിലൂടെ അല്ലെ. അതുപോലെ തന്നെ ആത്മീയ ഗുരുക്കന്മാരും അതിനുള്ള നിർദ്ദേശങ്ങളും അതിനുള്ള ഊർജവും ഒക്കെ നൽകി. ചൈതന്യ ചരിതാമത്തിൽ രൂപഗോസ്വാമിയെ ഉപദേശിക്കുന്നതിൽ ശ്രീ ചൈതന്യ മഹാപ്രഭു പറയുന്നു, ജീവസത്തകൾ ഭൗതിക ദുരിതപൂർണമായ അവസ്ഥയ്ക്ക് ജന്മങ്ങൾ തോറും അലഞ്ഞു തിരിയുമെന്ന് ചൈതന്യ ചരിതാമത്തിൽ ഭഗവാൻ ചൈതന്യ മഹാപ്രഭു രൂപഗോസ്വാമിയെ ഉപദേശിച്ചു. പക്ഷെ ഭൗതിക ഗുരുക്കളിൽ നിന്ന് മുക്തനാകാൻ ഒരുവന് ഉത്കടമായ അഭിവാഞ്ചിയുണ്ടെങ്കിൽ ഒരു ആത്മീയ ഗുരുവിനാലും കൃഷ്ണനാലും അവനെ ഉണർവ് ലഭിക്കും. ചൈതന്യ ചരിതാമത്തിൽ പറയുന്നു, ब्रह्मांडे भ्रमिदे कोने भाग्यवान जी गुरु कृष्ण प्रसादे पाय भक्ति लदा बीज. ब्रह्मांडे भ्रमिदे कोने भाग्यवान जीव ഗുരു കൃഷ്ണ പ്രസാദേ പായ് ഭക്തി ലതാ ബീജ. എല്ലാ ജീവസത്തകളും അവയുടെ കർമ്മങ്ങൾക്കനുസരിച്ച് ബ്രഹ്മാണ്ടത്തിൽ എല്ലായിടത്തും അലഞ്ഞു തിരിയുന്നു. അവയിൽ ചിലർ ഉന്നത ലോകങ്ങളിലേക്കും മറ്റു ചിലർ അധമ ലോകങ്ങളിലേക്കും ഗമിക്കുന്നു. അങ്ങനെ അലഞ്ഞു തിരിയുന്ന കോടിക്കണക്കിന് ജീവസത്തകളിൽ വളരെ ഭാഗ്യവാനായ ഒരുവന് കൃഷ്ണന്റെ കാരുണ്യത്താൽ ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിന്റെ സംഗമം ലഭിക്കുന്നു. കൃഷ്ണന്റെയും ആത്മീയ ഗുരുവിന്റെയും കൃപയാൽ അത്തരം ഒരുവന് ഭക്തിലതാ ബീജം ലഭിക്കുന്നു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് വളരെ പ്രധാനപ്പെട്ട ഒരു ഭാവമാണ്. ബ്രഹ്മാണ്ടത്തെ കുറിച്ചിട്ട് പറയുമ്പോൾ നാം പരാമർശിക്കുന്നത് അനേക ദശലക്ഷം പ്രപഞ്ച സമൂഹങ്ങളെയാണ്. എല്ലാ പ്രപഞ്ചത്തിലും എണ്ണമറ്റ ഗ്രഹങ്ങളുണ്ട്. ആ ഗ്രഹങ്ങളിൽ എണ്ണമറ്റ ജീവികളുമുണ്ട്. വായുവിലും ഭൂമിയിലും ജലത്തിലും കോടിക്കണക്കിന് ജീവസത്തകൾ എല്ലായിടത്തുമുണ്ട്. മായയാൽ അവർ ജന്മാന്തരങ്ങൾ തോറും അവരുടെ കർമ്മഫലങ്ങൾ ആസ്വദിക്കുകയും ക്ലേശങ്ങൾ അനുഭവിക്കുകയും ചെയ്യുന്നു. ബദ്ധാത്മാക്കളുടെ ജീവസത്തകളുടെ അവസ്ഥ ഇതാണ്. ഇത്തരം ജീവസത്തകൾ യഥാർത്ഥത്തിൽ ഭാഗ്യവാനായ ഒരുവന് ഭഗവത് കാരുണ്യത്താൽ ഒരു യഥാർത്ഥ ആധ്യാത്മിക ഗുരുവിന്റെ സംഘം ലഭിക്കുന്നു. ഇപ്പൊ അനേക ദശലക്ഷം ബ്രഹ്മാണ്ടങ്ങളുണ്ട്, പ്രപഞ്ചങ്ങളുണ്ട് അല്ലെ. അതിൽ തന്നെ എത്രയോ ഗ്രഹങ്ങളിലായിട്ടും ജലത്തിലായിട്ടും വായുവിലായിട്ടും ഭൂമിയിലായിട്ടും ഒക്കെ അനേകം ജീവികളുമുണ്ട് അല്ലെ. അപ്പൊ ഇങ്ങനെയുള്ള ഓരോ ജീവികളിലൂടെയും വന്നിട്ടാണ് അവസാനം ഈ മനുഷ്യജന്മം ലഭിക്കുന്നത് അല്ലെ. അപ്പൊ അങ്ങനെ ഒരു ജന്മത്തില് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുമ്പോൾ ഗുരുവിന്റെയും ഭഗവാന്റെയും കാരുണ്യം ലഭിക്കുന്നു എന്ന് പറയും. ഒരു ഭാഗ്യവാനായിട്ടുള്ള വ്യക്തിക്ക് എന്ന് പറയും. കൃഷ്ണൻ എല്ലാവരുടെയും ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുകയും ഒരുവൻ എന്തെങ്കിലും ആഗ്രഹിക്കുന്ന പക്ഷം അവന്റെ ആഗ്രഹം സഫലമാക്കുകയും ചെയ്യുന്നു. ജീവസത്തെ യാദൃശികമോ ഭാഗ്യത്താലോ കൃഷ്ണാബോധ പ്രസ്ഥാനവുമായി സമ്പർക്കത്തിലാവുകയും ആ സമ്പർക്കം തുടരാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്ന പക്ഷം അന്തര്യാമിയായ കൃഷ്ണൻ ഒരു യഥാർത്ഥ ആധ്യാത്മിക ഗുരുവിനെ കണ്ടുമുട്ടാൻ അവസരം നൽകുന്നു. ഇതിനെ ഗുരു കൃഷ്ണ പ്രസാദം എന്ന് വിളിക്കുന്നു. കൃഷ്ണൻ എല്ലാവരുടെയും എല്ലാ ജീവജാലങ്ങൾക്കും മേൽ തന്റെ കൃപാകടാശം ചൊരിയാൻ സദാ തയ്യാറാണ്.
ഒരു ജീവാത്മാവ് ഭഗവാന്റെ കാരുണ്യം ആഗ്രഹിച്ചാലുടൻ ഭഗവാൻ അവന് ഒരു യഥാർത്ഥ ആധ്യാത്മിക ഗുരുവിനെ സന്ധിക്കാൻ അവസരം നൽകും. ഇത്തരം ഭാഗ്യവാനായ ഒരു വ്യക്തി ഇരുവരാലും കൃഷ്ണനാലും ആധ്യാത്മിക ഗുരുവനാലും ശക്തപ്പെടുന്നു. അന്തരംഗത്തിൽ കൃഷ്ണനും പുറമെ ആധ്യാത്മിക ഗുരുവും അവനെ സഹായിക്കുന്നു. ആത്മാർത്ഥതയുള്ള ആ ജീവാത്മാവ് ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തനാകുന്നതുവരെ അവനെ സഹായിക്കാൻ ഇരുവരും തയ്യാറാണ്. എന്താ പറയുന്നത്? ഭഗവാൻ എല്ലാവരുടെയും ഹൃദയത്തിലെ പരമാത്മാവായിട്ടുണ്ട് അല്ലെ. ഇപ്പൊ നമ്മൾ എന്തെങ്കിലും ആഗ്രഹിക്കാനാണെങ്കിൽ അത് സഫലമാക്കുകയും ചെയ്യുന്നു എന്ന് പറയും. നമ്മൾ ആത്മാർത്ഥമായിട്ട് ഈ ഭൗതിക ലോകത്തു നിന്നൊക്കെ മോചനം ആഗ്രഹിക്കുന്നു, ഭഗവത് സേവനങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്, ഭഗവാൻ അതിനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കി തരുന്നു അല്ലെ, അതിനുള്ള ജ്ഞാനം നൽകുന്നു. പറയുന്നു ജീവസത്തെ യാദൃശ്യവുമായ ഭാഗ്യത്താലോ കൃഷ്ണാബോധ പ്രസ്ഥാനവുമായി സമ്പർക്കത്തിലാവും. ആ സമ്പർക്കം തുടരാൻ ആഗ്രഹിക്കുന്ന പക്ഷം അന്തര്യാമിയായ കൃഷ്ണന്റെ ഒരു യഥാർത്ഥ ആധ്യാത്മിക ഗുരുവിനെ അവനെ കണ്ടുമുട്ടാൻ അവനെ അവസരം നൽകുന്നു. ഇതിനെ ഗുരുകൃഷ്ണ പ്രസാദം എന്ന് വിളിക്കുന്നു. നമ്മൾ ആഗ്രഹിക്കണം അല്ലെ, അതാണ് പറയുന്നത്. കൃഷ്ണൻ എല്ലാ ജീവജാലങ്ങൾക്കും മേൽ കൃപാകടാക്ഷം ചെയ്യാൻ സദാ തയ്യാറാണ്. ജീവാത്മാവ് ഭഗവാന്റെ കാരുണ്യം ആഗ്രഹിച്ചാൽ ഉടൻ ഭഗവാൻ അവന് ഒരു യഥാർത്ഥ ആധ്യാത്മിക ഗുരുവിനെ സന്ധിക്കാൻ അവസരം നൽകും. നമ്മള് ആഗ്രഹിക്കണം അല്ലെ, അങ്ങനെയാണെങ്കിൽ ഭഗവാൻ അതിനുള്ള കാരുണ്യം നൽകും എന്ന് പറയുന്നു. ഭഗവാൻ ഭഗവാന്റെ പ്രതീതിയെ നമ്മുടെ അടുത്തേക്ക് അയക്കുന്നു. അത്തരം ഭാഗ്യവാനായ ഒരു വ്യക്തി ഇരുവരാലും കൃഷ്ണനാലും ആധ്യാത്മിക ഗുരുവനാലും ശക്തനാക്കപ്പെടുന്നു. അന്തരംഗത്തിൽ കൃഷ്ണന് പുറമെ നിന്ന് ആധ്യാത്മിക ഗുരുവും അവനെ സഹായിക്കുന്നു. ആത്മാർത്ഥതയുള്ള ഒരു ജീവാത്മാവ് ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തനാകുന്നത് വരെ അവനെ സഹായിക്കാൻ ഇരുവരും തയ്യാറാണെന്ന് പറയുന്നു. അപ്പൊ ഭഗവാൻ ഹൃദയത്തിലെ പരമാത്മാവായിട്ട് ചൈത്യ ഗുരുവായിട്ട് നമുക്ക് നിർദ്ദേശം തരുന്നു. ഭഗവാന്റെ പ്രതീതി ആധ്യാത്മിക ഗുരുവായിട്ട് പുറമെ നിന്നും നമ്മളെ സഹായിക്കാനായിട്ടും വന്നിട്ടുണ്ട്. അപ്പൊ നമ്മളെ സഹായിക്കാനായിട്ട് ഭഗവാനും ഗുരുവും തയ്യാറാണ് അല്ലെ. എന്നാൽ നമ്മൾ ഭക്തിത സേവനങ്ങൾ ചെയ്യാനായിട്ട് നമ്മൾ തയ്യാറാണ് അല്ലെ. അപ്പോ അങ്ങനെ ഭാഗ്യവാനായിട്ടുള്ള വ്യക്തിക്കാണ് ഗുരുവിന്റെയും കൃഷ്ണന്റെയും കാരുണ്യം കൊണ്ട് ഭക്തിത സേവനങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. എല്ലാവരുടെ ഹൃദയത്തിലും ഭഗവാൻ പരമാത്മാവായിട്ടുണ്ട് അല്ലെ. അപ്പൊ നമ്മൾ ആഗ്രഹിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഭഗവത് കാരുണ്യം ലഭിക്കും അല്ലെ. നമുക്ക് അങ്ങനെ എന്താ പറയാ, അങ്ങനെ കാരുണ്യം കിട്ടിയിട്ട് നമ്മൾ അത് വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞാല് അതിനെക്കുറിച്ച് പിന്നീട് പറഞ്ഞിട്ട് കാര്യമില്ല അല്ലെ. അപ്പോ അതിന്റെ അനുഭവത്തിൽ തന്നെ ഉള്ള ഒരു കാര്യം പറയും. എൻ്റെ ഒരു കസിൻ ഉണ്ടായിരുന്നു. അദ്ദേഹം ഒരിക്കലേ കുറെ വർഷങ്ങളായി, 5-8 വർഷങ്ങൾക്ക് മുന്നേ അദ്ദേഹം ഒരിക്കലേ അവിടെ ടൗണിൽ വരികയുണ്ടായി. ടൗണിൽ വന്നിട്ട് അദ്ദേഹത്തിന്റെ കുട്ടിയൊക്കെ സ്കൂളിൽ ചേർക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളത്. അപ്പൊ അങ്ങനെ കുറച്ച് ഉള്ളിലോട്ടായിരുന്നു. അപ്പൊ അത് അവിടെയൊക്കെ ചേർത്തിട്ട് അദ്ദേഹം വഴി തെറ്റിയിട്ട് എങ്ങനെയോ വഴിതെറ്റി എങ്ങനെയോ അവിടെ എത്തിച്ചിരിക്കുന്നുണ്ട്, ഒരു കൃഷ്ണാബോധത്തിന്റെ സത്സംഗത്തിൽ എത്തിച്ചിരിക്കുന്നു. അപ്പോ അവിടെ ഒരു സീനിയർ ആയിട്ടുള്ള വൈഷ്ണവനുണ്ടായിരുന്നു, ഗസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ളായിരുന്നു. നമ്മളൊന്നും കണ്ടില്ല, നമ്മളൊക്കെ എന്തോ സേവയിലായതുകൊണ്ട് അദ്ദേഹത്തെ കണ്ടില്ല. അപ്പൊ അദ്ദേഹം ആയിരുന്നു പുറത്തുണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹത്തെ കണ്ടില്ല. അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, കാര്യങ്ങളൊക്കെ സംസാരിച്ചപ്പോഴേ വന്നിട്ടുള്ള എൻ്റെ കസിന് പറഞ്ഞു, ഞാൻ വഴി തെറ്റിയിട്ട് ഇവിടെ എത്തിയതാണെന്ന് പറഞ്ഞു. അപ്പോ ആ ഡിവോട്ടി പറഞ്ഞു, സീനിയർ ഡിവോട്ടി പറഞ്ഞു, നീ വഴി തെറ്റിയിട്ട് ഇവിടെ എത്തിയല്ല, നിന്നെ ഭഗവാൻ ഇവിടേക്ക് കൊണ്ടുവന്നിട്ടുള്ളതാണ് എന്ന് പറയും. അപ്പൊ അദ്ദേഹം കുട്ടിയെ സ്കൂളിൽ അഡ്മിഷൻ കൊടുത്ത് പുതിയ സ്കൂളിലേക്ക് ചേർത്തിട്ട് വഴി തെറ്റിയിട്ട് അദ്ദേഹം അവിടെ എത്തിയാണെന്ന് അവരോട് പറഞ്ഞു. അപ്പോ അദ്ദേഹം എന്താ പറഞ്ഞത്, സീനിയർ ഡിവോട്ടി പറഞ്ഞു, നീ വഴി തെറ്റിയിട്ട് എത്തിയതല്ല, നിന്നെ കൃഷ്ണൻ ശരിയായ വഴിയിലാണ് എത്തിയിട്ടുള്ളത്. ഇനിയും നിനക്ക് തീരുമാനിക്കാം, നിനക്ക് ഏത് വഴിയിലൂടെ പോകണം, തെറ്റായ വഴിയിലൂടെ വേണോ ശരിയായ വഴിയിലൂടെ പോകണമെന്ന് നിനക്ക് തീരുമാനിക്കാം എന്ന് പറഞ്ഞു. അപ്പൊ അതാണ് ഭഗവാൻ അത്രയും കാരുണ്യവാനാണ് അല്ലെ. ചിലപ്പോഴൊക്കെ നമ്മൾ അറിയാതെ തന്നെ നമ്മളെ എല്ലാ അപകടങ്ങളിൽ നിന്ന് രക്ഷിക്കുവാനായിട്ട് ഭഗവാൻ ആഗ്രഹിക്കുന്നു അല്ലെ. അത് നമ്മൾ സ്വീകരിക്കുകയാണെങ്കിൽ നമ്മളെ അടുത്തേക്ക് ആത്മീയ ഗുരുവിനെ ഭഗവാൻ അയക്കും അല്ലെ. അപ്പൊ അങ്ങനെ സ്വീകരിക്കാത്ത ഒരാളുടെ അടുത്തേക്ക് പിന്നെ ആത്മീയ ഗുരുവിനെ അയച്ചിട്ട് കാര്യമില്ല അല്ലെ. അപ്പൊ അങ്ങനെ അദ്ദേഹം
ഭഗവത്ഗീത ജപിക്കണം എന്നൊക്കെ പറഞ്ഞു കൊടുത്തു. അപ്പോ പിന്നീട് എന്തോ കുറച്ചൊക്കെ എന്തൊക്കെയോ ചെയ്തു. പിന്നീട് ഭഗവത്ഗീതയൊക്കെ പഠിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. എന്നാല് കൃഷ്ണാനുഭവത്തില് പിന്നീട് അങ്ങനെ കൂടുതലായിട്ടൊന്നും ഇൻവോൾവ് ആയില്ല. ഓക്കെ, എന്നാലും എന്താ പറയാ അങ്ങനെ എത്തിച്ചേർന്നു. അപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞതാണ് ഭഗവാൻ. അപ്പൊ നമ്മൾ തന്നെ അറിയില്ല ചിലപ്പോൾ നമ്മൾ എങ്ങനെയാണ് എത്തിച്ചേരുന്നത് അല്ലെ. അപ്പോ ഭഗവാൻ അത്രയും കാരുണ്യവാനാണ്. നമ്മൾ യഥാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാ കാരുണ്യവും ഭഗവാൻ തരും. ആത്മീയ ഗുരുവിനെ നമ്മുടെ അടുത്തേക്ക് അയക്കുകയൊക്കെ ചെയ്യും. അല്ല നമ്മൾ വേണ്ട എന്ന് വെച്ച് കഴിഞ്ഞാല് അത് കിട്ടുകയും ഇല്ല അല്ലെ. പിന്നീട് അറിയാൻ അദ്ദേഹത്തിന് ധാരാളം വിഷമങ്ങളൊക്കെ ഉണ്ടായി, പല പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി അല്ലെ. എന്നാൽ നമ്മൾ കൃഷ്ണാനുഭവത്തിൽ നമുക്ക് അറിയാം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. എന്നാൽ കൃഷ്ണാനുഭവത്തിലുള്ള ഒരു വ്യക്തിക്ക് എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായാലും അതൊക്കെ നേരിടാനുള്ള കരുത്ത് ഭഗവാൻ നൽകുന്നു എന്നുള്ള കാര്യം അല്ലെ. അപ്പോ എന്താ പറയാ അങ്ങനെ എത്തിയിട്ടും അത് പൂർണ്ണമായിട്ടും സ്വീകരിക്കാതെ പോകുന്നത് ദൗർഭാഗ്യം അല്ലെ, നിർഭാഗ്യകരമാണ്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് ഇവിടെ ഭാഗ്യവാനായിട്ടുള്ള ഒരു വ്യക്തിക്ക് മാത്രമേ ഗുരുവിന്റെയും കൃഷ്ണന്റെയും കാരുണ്യം കിട്ടും. നമ്മൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാനും ആത്മീയ ഗുരുവും നമ്മളെ സഹായിക്കാനായിട്ട് എപ്പോഴും തയ്യാറാണ്. നമ്മളെ ഇവിടുന്ന് ഈ ഭൗതിക ലോകത്ത് നിന്ന് തിരിച്ചു കൊണ്ടുപോകാനായിട്ട് ഭഗവാനും ആധ്യാത്മിക ഗുരുവും തയ്യാറാണ് അല്ലെ. നമ്മൾ അതിന് തയ്യാറാവാത്തത് കൊണ്ടാണ് ഏക പ്രശ്നം. നമ്മൾ അതിന് തയ്യാറല്ല, നമ്മൾ ഇപ്പോഴൊന്നും വരാൻ തയ്യാറല്ല, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല അല്ലെ. ഓക്കെ, അപ്പൊ ഇവിടെ ബാക്കി ഭാഗങ്ങൾ കൂടി നമുക്ക് നോക്കാം. ആത്മാർത്ഥതയുള്ള ഒരു ജീവാത്മാവ് ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തനാകുന്നത് വരെ അവനെ സഹായിക്കാൻ ഇരുവരും തയ്യാറാണ്. ആധ്യാത്മിക ഗുരുവും ഭഗവാനും തയ്യാറാണ് നമ്മളെ ഈ ഭൗതിക ലോകം അല്ലെ കൊണ്ടുപോകാനായിട്ട്. ഒരുവൻ എങ്ങനെയാണ് ഈ വിധത്തിൽ ഭാഗ്യവാനായതെന്ന് ശ്രീല നാരദമുനിയുടെ ജീവിതത്തിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയും. പൂർവ്വജീവിതത്തിൽ അദ്ദേഹം ഒരു ഭൃത്യയുടെ പുത്രനായിരുന്നു. അദ്ദേഹം ജനിച്ചത് ഉന്നത കുലത്തിലായിരുന്നെങ്കിലും അദ്ദേഹത്തിന്റെ മാതാവ് ചില വൈഷ്ണവർക്ക് സേവനം ചെയ്തിരുന്നു. ആ വൈഷ്ണവർ ചാതുർമാസക്കാലത്ത് വിശ്രമിക്കുമ്പോൾ കുട്ടിയായിരുന്ന നാരദന് അവരെ സേവിക്കുവാൻ സന്ദർഭം ലഭിക്കുകയുണ്ടായി. കുട്ടിയോട് അനുകമ്പ തോന്നിയ വൈഷ്ണവർ അവരുടെ ഭക്ഷണത്തിന്റെ അവശിഷ്ടങ്ങൾ അവന് നൽകി. ആ വൈഷ്ണവരെ സേവിക്കുകയും അവരുടെ ആജ്ഞകൾ പാലിക്കുകയും ചെയ്തതിലൂടെ കുട്ടി അവരുടെ സഹാനുഭൂതിക്ക് പാത്രമായി ഭവിക്കുകയും വൈഷ്ണവരുടെ അജ്ഞാതമായ കാരുണ്യത്താൽ അത് ക്രമേണ ഒരു പരിശുദ്ധ ഭക്തനാവുകയും ചെയ്തു. അടുത്ത ജന്മത്തിൽ അദ്ദേഹം വൈഷ്ണവരിൽ ഏറ്റവും ഉത്കൃഷ്ണനും വൈഷ്ണവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുരുവും ആചാര്യനുമായ നാരദമുനിയായി. ഇവിടെ പറയുന്നത് നാരദമുനി അല്ലെ, ദാസിപുത്രനായിരിക്കുന്ന ആ ഒരവസ്ഥയിൽ ഭക്തിവേദാന്തികളായിട്ടുള്ള ആ വൈഷ്ണവർക്ക് അല്ലെ, ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാർക്ക് സേവനങ്ങൾ ചെയ്യുകയും അവരുടെ ഉച്ഛിഷ്ടം കഴിക്കുകയും ഒക്കെ ചെയ്തിട്ട് അവരുടെ കാരുണ്യം ലഭിക്കുകയുണ്ടായി അല്ലെ. പിന്നീട് ഭഗവാന്റെ പരിശുദ്ധ ഭക്തനായിട്ട് മാറുകയുണ്ടായി, ആചാര്യനായിട്ട് മാറുകയുണ്ടായി അല്ലെ. ലോകം മുഴുവൻ കൃഷ്ണാബോധം പ്രചരിപ്പിക്കുന്ന ഒരു ഭക്തനായിട്ട് മാറുകയുണ്ടായി. നാരദമുനി ആരൊക്കെ കണ്ടുമുട്ടിയിട്ടുണ്ടോ അവർക്കൊക്കെ കൃഷ്ണപ്രേമം ലഭിച്ചിട്ടുണ്ട്. പിന്തുടർന്ന് എല്ലാവർക്കും കൃഷ്ണനുമായി ബന്ധപ്പെടാൻ അവസരം നൽകിക്കൊണ്ട് കൃഷ്ണാബോധ പ്രസ്ഥാനം മനുഷ്യവർഗത്തിനെ മുഴുവൻ സേവിക്കുന്നു. ഒരുവൻ ഭാഗ്യവാനാണെങ്കിൽ അവൻ ഈ പ്രസ്ഥാനവുമായി ഉറ്റ ബന്ധം പുലർത്തും. അപ്പോൾ കൃഷ്ണന്റെ കൃപയാൽ അവന്റെ ജീവിതം വിജയകരമായി തീരും. എല്ലാവരിലും കൃഷ്ണഭക്തി സുഷുപ്താവസ്ഥയിലുണ്ട്. ശ്രേഷ്ഠരായ ഭക്തരോടുള്ള സഹവാസത്താൽ ആ സ്നേഹം വെളിപ്പെടും. ചൈതന്യ ചരിതാമൃതത്തിൽ മതിലില 22:107 പ്രസ്താവിച്ചിരിക്കുന്നു. നിത്യസിദ്ധ കൃഷ്ണ പ്രേമ സദ്യകബുനയ ശ്രവണാദി ശുദ്ധ ചിത്തേ കരയേ ഉദയ. സുഷുപ്തമായ കൃഷ്ണഭക്തി എല്ലാവരുടെയും ഉള്ളിലുണ്ട്. ഭക്തരുമായി സഹവസിക്കുന്നതിലൂടെയും അവരുടെ സതുപദേശങ്ങൾ ശ്രവിക്കുന്നതിലൂടെയും ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നതിലൂടെയും ഒരുവൻ നിദ്രാവസ്ഥയിലുള്ള കൃഷ്ണപ്രേമം ഉണർത്തുന്നു. ഈ വിധത്തിൽ അവന് ഭക്തിത സേവനത്തിന്റെ ബീജം നേടാം. ഗുരു പ്രസാദിപ്പായ് ഭക്തിലതാ ബീജ് എന്ന് പറയുന്നത്. എല്ലാവരുടെ ഉള്ളിലും കൃഷ്ണഭക്തി ഉണ്ട്, അത് ഉറങ്ങിക്കിടക്കുന്നു എന്ന് പറയുന്നത്. എന്നാൽ നമ്മൾ ഭക്തസംഘത്തിൽ അല്ലെ, ഭക്തന്മാരുടെ സത്സംഗത്തിലൂടെ അതുപോലെ തന്നെ ആധ്യാത്മിക ഗുരുവിന്റെ ഒക്കെ ഉപദേശങ്ങളിലൊക്കെ കേട്ട് ഹരേ കൃഷ്ണ മഹാമന്ത്രമൊക്കെ ജപിച്ച് ഭക്തിത സേവനങ്ങൾ ചെയ്യുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള ആ കൃഷ്ണപ്രേമം ഉണരുന്നു. അങ്ങനെ ആ ഭക്തിത സേവനത്തിന്റെ ബീജം നേടാമെന്ന് പറയുന്നു അല്ലെ. അതിന് പിന്നെ അതെങ്ങനെ വളരുക, അത് അടുത്ത് വരുന്ന ഭാഗങ്ങളിൽ പറയുന്നുണ്ട്. ഞാൻ അതിന്റെ വിവർത്തനം മാത്രം വായിച്ചിട്ട് പോവാം. മാലിഹയ കരസൈ ബീജ ആരോപണ ശ്രവണ കീർത്തന ജലേ കരയ സജന. ഭക്തിത സേവനത്തിന്റെ ബീജം ലഭിച്ചാൽ അതിനെ ശ്രദ്ധയോടെ ഹൃദയത്തിൽ വിതയ്ക്കണം. അവൻ ശ്രവണ കീർത്തന പ്രക്രിയയാകുന്ന ജലത്താൽ ക്രമേണ നനയ്ക്കുന്ന വർഷം ബീജം മുളയ്ക്കാൻ തുടങ്ങി. നമ്മളൊരു വിത്ത് നട്ടിട്ട്
അതിന് വെള്ളവും വളമൊക്കെ ഇട്ട് കൊടുക്കണം അല്ലെ, എന്നാൽ മാത്രമേ ആ വിത്ത് മുളച്ചിട്ട് ചെടിയാവുകയുള്ളൂ അല്ലെ, ചെടി വലിയ മരമാവുകയൊക്കെ ചെയ്യുള്ളൂ അല്ലെ. അതുപോലെ തന്നെ നമുക്ക് ഭക്തിലതാ ബീജം ലഭിച്ചു കഴിഞ്ഞാല് അതിന് നമ്മൾ വെള്ളം ഒഴിക്കണം എന്നായിരുന്നു. വെള്ളം എന്താണ്? ശ്രവണം, കീർത്തനം എന്നിവയാണ് അത് വളരാൻ വേണ്ടിയിട്ട് വേണ്ടുന്ന ആവശ്യമായിട്ടുള്ള വസ്തുക്കൾ എന്ന് പറയുന്നു. ഒരുവൻ ഭക്തിലതാ ബീജത്തിന് ജലം പകരുന്നതനുസരിച്ച് ആ ചെടി മുളയ്ക്കുകയും ഭക്തിലത ക്രമാനുഗതമായി വളരുകയും ഈ ബ്രഹ്മാണ്ടത്തെ ഭേദിച്ച് ആധ്യാത്മിക ലോകത്തിനും ഭൗതിക ലോകത്തിനും മധ്യയുള്ള വിരജ നദിക്ക് അപ്പുറത്തേക്ക് പോവുകയും ചെയ്യുന്നു. അത് ബ്രഹ്മ തേജസ്സിനെ പ്രാപിക്കുകയും ആ നിലയിലും ഭേദിച്ച് പരമവ്യോമത്തിലും ഗോലോക വൃന്ദാവനത്തിലും എത്തുന്നു. ഈ ചെടി എങ്ങനെ എത്തും? ഭഗവാന്റെ അടുത്തേക്ക് എത്തും എന്നാ പറയുന്നത്. ഗോലോക വൃന്ദാവനത്തിലേക്ക് എത്തിച്ചേരും നമ്മൾ ശരിയായ രീതിയിൽ ശ്രവണം, കീർത്തനവും നാമജപവും ഭക്തിത സേവനവും ഭഗവത് സത്കഥകൾ കേൾക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിലും ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന ഭക്തിലതയ്ക്ക് ശ്രവണ കീർത്തനങ്ങളാൽ ജലസേചനം ചെയ്യപ്പെടുന്നതിനാൽ അത് കൂടുതൽ കൂടുതൽ വളരുന്നു. ഇപ്രകാരം അത് പരമവ്യോമത്തിലെ ഏറ്റവും ഉന്നത മേഖലയായ ഗോലോക വൃന്ദാവനം എന്ന ധാമത്തിൽ കൃഷ്ണചരണങ്ങളാകുന്ന കൽപ്പവൃക്ഷത്തിൽ അഭയം പ്രാപിക്കും. അപ്പൊ ഭഗവാന്റെ പാദങ്ങളിൽ എത്തിച്ചേരും എന്നാണ് പറയുന്നത്. ഭക്തിലത ഗോലോക വൃന്ദാവനത്തിൽ അതിബൃഹത്തായി വിസ്തരിക്കുകയും കൃഷ്ണ പ്രേമഫലം ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യും. ഭൗതിക ലോകത്തിൽ തുടരുമ്പോഴും ഉദ്യാനപാലകൻ ഭക്തിലതയ്ക്ക് പതിവായി ശ്രവണ കീർത്തനങ്ങളാകുന്ന ജലം പകരുന്നു. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടുന്നത് എന്താണ്? ശ്രവണവും കീർത്തനവും, ഭഗവാന്റെ നാമജപവും, ഭഗവാന്റെ സത്കഥകളൊക്കെ കേൾക്കുക അല്ലെ, ഭക്തിത സേവനങ്ങളൊക്കെ ചെയ്യുക എന്ന് പറയും. അപ്പൊ അതുപോലെ തന്നെ ആ വിത്ത് നശിച്ചു പോകുന്നതിനെ കുറിച്ചും പറയുന്നു. ഭക്തിലത ബീജം നമുക്ക് ലഭിച്ചു. ബ്രഹ്മാണ്ഡ ഭ്രമിതേക്കോൻ ഭാഗ്യവാൻ ജീവ ഗുരു കൃഷ്ണ പ്രസാദേപ്പായി ഭക്തിലത അല്ലെ, ഗുരുവിന്റെയും കൃഷ്ണന്റെയും കാരുണ്യം കൊണ്ട് നമുക്കൊരു ഭക്തിലത ബീജം ലഭിച്ചു. അത് ശരിയായ രീതിയിൽ സംരക്ഷിച്ചില്ലെങ്കിൽ അതിന്റെ എന്താ പറയാ, അതിന്റെ അധപ്പതനത്തെ കുറിച്ചിട്ടും പറയുന്നു. യദി വൈഷ്ണവാപരാധ ഉട്ടുഹതിമത ഉപട്ടെ വാചിന്റെ താര ശുകിയായ പാദ. ഭൗതിക ലോകത്തിൽ ഭക്തിലത പരിപോഷിക്കുന്നതിനിടയിൽ ഒരു ഭക്തൻ വൈഷ്ണവാപരാധം ചെയ്യുന്ന വർഷം അവന്റെ ഭക്തിലതയിലെ ഇലകൾ വരണ്ടുണങ്ങുന്നു. ഈ വൈഷ്ണവാപരാധത്തെ മതയാനയോട് ഉപമിച്ചിരിക്കുന്നു. മതയാന ഭക്തിലത വേരോട് പിഴുതിരുന്നത് നശിപ്പിക്കുന്നു. നമുക്കറിയാം, ഒരു ഉദ്യാനത്തിലൊക്കെ ആനയോ അല്ലെ വേറെന്തെങ്കിലും ഒക്കെ കയറിയിട്ട് ആ ഉദ്യാനം മുഴുവൻ നശിപ്പിച്ചു വെക്കും അല്ലെ. അതുപോലെയാണ് വൈഷ്ണവാപരാധങ്ങൾ ചെയ്യുമ്പോൾ നമ്മുടെ ഭക്തിലത അഭിച്ച് നശിക്കുന്നു എന്ന് പറയുന്നു. തദേമാലിയത്നകരി കരേ ആവരണ അപരാധ ഹസ്തിരയച്ച് നഹയ ഉദ്ഗമ. ഉദ്യാനപാലകൻ നിശ്ചയമായും ഭക്തിലതയ്ക്ക് ചുറ്റും വേലി കെട്ടി പ്രതിരോധിക്കണം. അങ്ങനെ ചെയ്താൽ അപരാധങ്ങളാകുന്ന മതയാന പ്രവേശിക്കാതിരിക്കും എന്ന് പറയുന്നു. ഭക്തിലത വളരുമ്പോൾ ഭക്തൻ നിശ്ചയമായും അതിനു ചുറ്റും വേലി കെട്ടി അതിനെ സംരക്ഷിക്കണം. പുതുഭക്തർ നിർബന്ധമായും പരിശുദ്ധ ഭക്തന്മാരുടെ വലയത്താൽ സംരക്ഷിക്കപ്പെടണം. ഈ രീതിയിൽ അവനെ തന്റെ ഭക്തിലത പിഴുതെടുക്കാൻ ആനയ്ക്ക് അവസരം നൽകാതെ ചെടിയെ സംരക്ഷിക്കുവാൻ ഒരുവൻ അഭക്തരോട് സഹവസിക്കുമ്പോൾ മതയാന സ്വതന്ത്രമായി പ്രവർത്തിച്ചു തുടങ്ങും. ശ്രീ ചൈതന്യ മഹാപ്രഭു പറയുന്നു, അസത്സംഗത്യാഗായ വൈഷ്ണവാചാര. അഭക്തരുമായുള്ള സംസർഗം അവസാനിപ്പിക്കുകയാണ് ഒരു വൈഷ്ണവന്റെ ആദ്യത്തെ കർമ്മം. ഭക്തതയുള്ളവൻ എന്ന് കരുതപ്പെടുന്ന ഒരു ഭക്തൻ പരിശുദ്ധ ഭക്തന്മാരുടെ സംഘം ഉപേക്ഷിക്കുന്ന ഒരു മതയാനയ്ക്ക് സമാനമായ അപരാധം ചെയ്യുന്നു. മനുഷ്യൻ ഒരു സമൂഹ ജീവിയാണ്. അതിനാൽ പരിശുദ്ധ ഭക്തന്മാരുടെ സഹവാസം ഉപേക്ഷിക്കുന്ന പക്ഷം അവന് അഭക്തരുമായി സഹവസിക്കണം എന്ന് പറയും. എന്ന് പറയുന്നത് ഭക്തസംഘമാണെന്ന് പറയുന്നു, വൈഷ്ണവരുടെ അസോസിയേഷൻ അല്ലെ. അതാണ് നമ്മുടെ മതയാന കയറാതിരിക്കാനുള്ള വേലി എന്ന് പറയുന്നത് എന്ന് പറയും. പ്രഭാതത്തിൽ തന്നെ പറയുന്നു, കൃഷ്ണാബോധ സമിതിയിൽ ധാരാളം വ്യാജഭക്തന്മാരും അഭക്തന്മാരും ഉണ്ടെന്ന് ഒരുവന് തോന്നിയാൽ പോലും അവൻ സമിതിയിൽ തന്നെ തുടർന്നു. സമിതിയിലെ അംഗങ്ങൾ പരിശുദ്ധ ഭക്തന്മാരല്ലെന്ന് ഒരുവന് തോന്നുന്ന വശം അവനെ ആധ്യാത്മിക ഗുരുവുമായി നേരിട്ട് സംഘം പുലർത്താം. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ആധ്യാത്മിക ഗുരുവിനോട് ചോദിക്കാം. എന്തായാലും നിയാമക തത്വങ്ങളും ഭഗവത് നാമത്തിന്റെ ശ്രവണ കീർത്തനങ്ങളും സംബന്ധിച്ചുള്ള ഗുരു ഉപദേശങ്ങൾ പിന്തുടരാതെ ഒരുവന് ശുദ്ധഭക്തനാക്കി തീരാൻ സാധ്യമല്ല. മാനസിക ഊഹാഭവങ്ങളാൽ ഒരുവൻ അധപ്പതിക്കുകയുള്ളൂ. അഭക്തരുമായി സഹവസിക്കുന്നതിലൂടെ ഒരുവൻ നിയാമക തത്വങ്ങൾ ലംഘിക്കുകയും അതുമൂലം നാശമടയുകയും ചെയ്യും. രൂപഗോസ്വാമി നിങ്ങളുടെ ഉപദേശാമൃത്തിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു, അത്യാഹാര പ്രയാസിച്ച പ്രജൽപോ നിയമഗ്രഹ ജനസംഘലൗലം ഷഡ്ബിർ ഭക്തിർ വിനശ്യതി. ഒരുവൻ താഴെ പറയുന്ന 6 പ്രവൃത്തികൾ അനാവശ്യമായി വ്യാപൃതനാകുമ്പോൾ അവന്റെ ഭക്തിയുത സേവനം നശിക്കുന്നു. ആവശ്യത്തിലധികം ഭക്ഷിക്കുകയോ ആവശ്യത്തിലധികം ധനം ശേഖരിക്കുകയോ
ചെയ്യുക. നേടാൻ വളരെ പ്രയാസമുള്ള ലൗകിക കാര്യങ്ങൾക്കായി കഠിനമായി പ്രയത്നിക്കുക. ഭൗതിക വിഷയങ്ങൾ ആവശ്യമില്ലാതെ സംസാരിക്കുക. വൈദിക നിയമങ്ങളും വ്യവസ്ഥകളും ആധ്യാത്മിക പുരോഗതിക്ക് വേണ്ടിയല്ലാതെ അവയെ പിന്തുടരുന്നതിന് വേണ്ടി മാത്രം പിന്തുടരുക. കൃഷ്ണാബോധത്തിൽ താല്പര്യമില്ലാത്തവരും ഭൗതിക ആസക്തിയുള്ളവരുമായി സമ്പർക്കം പുലർത്തുക. ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടി ആർത്തി ഉണ്ടാവുക. അപ്പൊ ഇതൊക്കെ ഉപേക്ഷിക്കേണ്ടതാണെന്ന് പറയുന്നു. ഇതൊക്കെ ചെയ്യുകയാണെങ്കിൽ ഭക്തി ലതാബിജെ നശിക്കും എന്ന് പറയുന്നു. ചിലപ്പോൾ ഭക്തി ലതയ്ക്കൊപ്പം ഭുക്തി, മുക്തി എന്നിവയുടെ പാച്ചടികളും അസംഖ്യമായി വളരുന്നു. അത്തരത്തിലുള്ള പാച്ചടികളുടെ സംഖ്യ എണ്ണമറ്റതാണെന്ന് പറഞ്ഞു. തന്ത്രം അതുപോലെ തന്നെ വേറെയും കാര്യങ്ങൾ പറയുന്നു. നിഷിദ്ധാചാര കുട്ടിനാട്ടി ജീവഹിംസന ലാഭ പൂജ പ്രതിഷ്ഠാദി യഥ ഉപശാഖഗണ. തന്ത്രപരമായ സ്വഭാവം, മൃഗവധം, ലൗകിക ലോപം, ആദരവ്, പ്രശസ്തി എന്നിവയാണ് പരിപൂർണത കാംക്ഷിക്കുന്നവരുടെ ഭക്തിലതയ്ക്കൊപ്പം വളരുന്ന അനാവശ്യ ലതകൾ. ഇവയെല്ലാം ആവശ്യമില്ലാത്ത കളകളാണെന്ന് പറഞ്ഞു. അല്ലെ, നമ്മളൊരു എന്തെങ്കിലും വസ്തു നട്ടു കഴിഞ്ഞാൽ അതിന്റെ ചുറ്റിലും ആവശ്യമില്ലാത്ത ചെറിയ ചെടികളൊക്കെ വളരും. അല്ലെ, അതൊക്കെ പിഴുത് കളഞ്ഞില്ലെങ്കിൽ എന്താണ്, ആ നമ്മൾ ഇട്ടുകൊടുക്കുന്ന വളവും വെള്ളവും ഒക്കെ ആവശ്യമില്ലാത്ത കളകൾ, അല്ലെ, ചെടികളാണ് കഴിക്കുക. അല്ലെ, അതുകൊണ്ട് അങ്ങനെയുള്ള പാഴ്ചെടികളൊക്കെ ഇല്ലാതാക്കണം എന്ന് പറയുന്നു. ഭക്തിലതയെയും മറ്റു ലതകളെയും തമ്മിൽ തിരിച്ചറിയാത്ത പക്ഷം ഭക്തിലതയ്ക്ക് പകരുന്ന ജലം ദുരുപയോഗം ചെയ്യപ്പെടുകയും ഇതുമൂലം മറ്റു ചെടികൾ കൊഴുത്തു വളരുകയും ഭക്തിലത ശുഷിച്ചു പോവുകയും ചെയ്യും. പ്രത്യേകിച്ചും അവൈഷ്ണവരുമായിട്ടുള്ള സംഘം, അല്ലെ, അത് പറയുന്നു. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ മറ്റുള്ള അഭക്തന്മാരുമായിട്ടുള്ള സംഘം ഉപേക്ഷിക്കണം എന്നാ പറയുന്നു. അല്ലെങ്കിൽ നമ്മുടെ ഭക്തിലത ക്രമേണ നശിച്ചു പോകുമെന്ന് പറയുന്നു. ബുദ്ധിമാനായ ഒരു ഭക്തന് യഥാർത്ഥ വള്ളിച്ചെടിയുടെ സമീപം ഒരു പാഴ്ചെടി വളരുന്നത് കണ്ടാൽ തീർച്ചയായും ഉടനെ അത് ഛേദിച്ച് കളയുകയും അപ്പോൾ ഭക്തിലതയാകുന്ന യഥാർത്ഥ വള്ളിച്ചെടി മനോഹരമായി വളരുകയും ഭഗവത് ധാമത്തിൽ എത്തിച്ചേരുകയും കൃഷ്ണന്റെ പാതാരവിന്ദങ്ങളിൽ അഭയം തേടുകയും ചെയ്യും. ഭക്തിയുത സേവനത്തിന്റെ ഫലം മൂത്ത് പഴുത്ത് താഴേക്ക് പതിക്കുമ്പോൾ തോട്ടക്കാരൻ ആ ഫലം രുചിക്കുന്നു. അപ്രകാരം അയാൾ ഭക്തിലതയെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഗോലോക വൃന്ദാവനത്തിൽ കൃഷ്ണന്റെ തൃപ്പാദങ്ങളാകുന്ന കൽപ്പവൃക്ഷത്തെ പ്രാപിക്കുന്നു. ചില പ്രഭുപാദിപ്പിച്ചു ആ ഒരു സംഭാഷണം കുറെ ഉണ്ട്. നമുക്ക് അപ്പൊ സമയക്കുറവ് മൂലം അത് കൂടുതലായിട്ട് ഞാൻ എടുക്കുന്നില്ല. നമുക്ക് പിന്നീട് ഒരു അവസരത്തിൽ ചൈതന്യ ചരിതാമൃതം ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുമ്പോൾ അത് നമുക്ക് കൂടുതലായിട്ട് പഠിക്കാം. ഓക്കെ, ഇവിടെ പറയുന്നത് ഭഗവാൻ അകത്തു നിന്നും പുറമേ ആധ്യാത്മിക ഗുരുവായിട്ട് നമുക്ക് ഉപദേശങ്ങളൊക്കെ നൽകുന്നു. അല്ലെ, അപ്പൊ നമ്മൾ കൂടി ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കണം നമുക്ക് തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകണം, ഭക്തിയുത സേവനങ്ങൾ ചെയ്യണം എന്നുള്ളത്. ആകയാൽ പരമദിവദോഷനായ ഭഗവാന്റെ ആഗ്രഹമില്ലാതെ ഒരുവനും അവന്റെ യഥാർത്ഥ അവസ്ഥയിൽ സ്ഥിതി ചെയ്യാൻ സാധ്യമല്ല. പരമമായ ജ്ഞാനത്താൽ ഉണർത്തപ്പെടാത്ത പക്ഷം അവന് ഭൗതിക പ്രകൃതിയിലെ നിലനിൽപ്പിന് വേണ്ടിയുള്ള കഠിന സമരത്തിൽ ഗുരുതരങ്ങളായ ഭവിഷ്യത്തുകൾ അനുഭവിക്കേണ്ടി വരും. അതിനാൽ ആത്മീയ ഗുരുവിന്റെ പരമോന്നതന്റെ കാരുണ്യാവിഷ്കാരമാകുന്നു. ഭഗവാന്റെ കാരുണ്യം ആത്മീയ ഗുരുവിലൂടെയാണ് വരുന്നത് എന്ന് പറയും. ബദ്ധാത്മാവിനെ ആത്മീയ ഗുരുവിൽ നിന്ന് നേരിട്ട് ഉപദേശങ്ങൾ സ്വീകരിക്കാം. അങ്ങനെ അവൻ ക്രമാനുഗതമായി കൃഷ്ണാവബോധ മാർഗത്തിലേക്ക് ഉണർത്തപ്പെടും. ബദ്ധാത്മാവിന്റെ ഹൃദയത്തിൽ ആദ്യം കൃഷ്ണാവബോധത്തിന്റെ വിത്ത് വിതയ്ക്കണം. പിന്നീട് അവൻ ആത്മീയ ഗുരുവിന്റെ ഉപദേശങ്ങൾ ശ്രവിക്കുകയും അനുസരിക്കുകയും ചെയ്യുമ്പോൾ വിത്ത് വളർന്ന് ഫലപൂർണ്ണമാവുകയും അവന്റെ ജീവിതം അനുഗ്രഹീതമാവുകയും ചെയ്യും. ശ്രീല പ്രഭുപാദിക്ക് ജയ. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം കി ജയ. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്നടുത്ത ഭാഗങ്ങളിൽ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കൈയ്യർത്താം. വാഞ്ചകൽപതരൂപശ കൃപാ സിന്ധുഭ്യവച പതിതാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ആനന്ദകോടി വൈഷ്ണവ വൃന്ദ കി ജയ. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം കി ജയ. ശ്രീല പ്രഭുപാദി കി ജയ. ഹരേ കൃഷ്ണ.